ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ അതായത് ഇതേപോലെ 3 മാസമൊക്കെ പ്രായമുള്ള ഒരു കുട്ടിക്ക് ഒരു കോട്ടൺ തുണിയിൽ നമുക്ക് വേഗം ചെയ്തെടുക്കാവുന്ന ഒരു എലാസ്റ്റിക് ടൈപ്പ്, രണ്ട് സൈഡിൽ എലാസ്റ്റിക്കൊക്കെ വെച്ച് അതവിടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു കെട്ട് വള്ളിയൊക്കെ വെച്ച് തയ്ച്ചിരിക്കുന്ന ഒരു മോഡലാണ്. എല്ലാവർക്കും തയ്ക്കാവുന്നതാണ്. തയ്യൽ പഠിച്ചിട്ടില്ലാത്തവർക്കുമൊക്കെ പ്രത്യേകിച്ച് അളവോ കൈക്കുഴി കാഴ കഴുത്ത് അങ്ങനെയുള്ള ഒന്നുമില്ല. ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. എന്നിട്ട് കഴുത്തിൽ ഷോൾഡറിൻ്റെ അവിടെയായിട്ട് ഒരു കെട്ട് വന്നിട്ടുണ്ട്. അതിന് ചേരുന്ന രീതിയിൽ ഞാനൊരു ഷോർട്സാണ് തയ്ച്ചിരിക്കുന്നത്, ഒരു നിക്കർ മോഡലിൽ. ഇതാ ഇങ്ങനെ വരുത്തിട്ട് അത് ഇവിടെ അരയുടെ അവിടെ വണ്ണം എലാസ്റ്റിക് ഉണ്ട്, കാലിൻ്റെ അവിടെ എലാസ്റ്റിക് ഉണ്ട്. സാറ്റേൺ ട്രിബണിൽ ഇതേപോലെ ഒന്ന് തയ്ച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് തയ്ക്കാനായിട്ട് ഇതേപോലെ നമ്മൾ വെള്ളയിൽ ചെറിയ ലൈറ്റ് കളറിലെ ഒരു ഷെയ്ഡുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ ലൈറ്റ് കളറാണ് ഉപയോഗിക്കുന്നത്, അല്ലെ വെള്ളയിലൊക്കെ ഉള്ളതാണ് നല്ലത്. അതേപോലെ ഇത്രയും വീതിയുള്ള എലാസ്റ്റിക്കും ഇതിനാവശ്യമാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട തുണി രണ്ടാക്കി മടക്കിയിടുമ്പോൾ ഒരു 15 ഇഞ്ച് വീതിയും താഴത്തേക്ക് ഒരു 10 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ്. അതായത് ഇത് മടക്കി 1/2 ഇഞ്ച് വീതം നമ്മൾ ഇവിടെ തുമ്പ് പോവും, ഇവിടെ ഒരു 1/2 ഇഞ്ച് വീഴും പോവും, ഒരു 9 ഇഞ്ച് ഇറക്കം കിട്ടണം. വീതി എന്ന് പറയുമ്പോൾ നമ്മൾ എലാസ്റ്റിക് ഇട്ട് കഴിയുമ്പം ഒരു ചുരുങ്ങി ഒരു 8.5-9 ഒക്കെ കിട്ടുന്ന രീതിയിൽ ഇത് ചുരുങ്ങി വരണം. നമുക്ക് ചെയ്യാം. ആദ്യം ഈ തുണിയുടെ രണ്ട് സൈഡും നമുക്കൊന്ന് ചെറുതായിട്ടിങ്ങനെ മടക്കി അടിച്ചെടുക്കാം. ഈ രണ്ട് സൈഡും ഇവിടോ ഇവിടോ രണ്ട് സൈഡും അടിച്ചെടുത്തതിന് ശേഷം ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് താത്തി നമുക്ക് എലാസ്റ്റിക്ക് വെക്കണം. അതേപോലെ തന്നെ ഇവിടുന്ന് അതേ അളവിൽ തന്നെ ഒരു 1.5 ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് ഇവിടുന്ന് രണ്ട് സൈഡിലും എലാസ്റ്റിക്ക് വെക്കണം. നിങ്ങളിതിൻ്റെ വണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് വിട്ട കുട്ടിക്ക് എത്രയാണോ വണ്ണം അതനുസരിച്ച് നമുക്ക് ഒരു അളവ് കണക്കാക്കി അതായത് ഇങ്ങനെ പിടിച്ച് വലിച്ച് വെച്ച് നോക്കണം. ചുരുക്ക് എത്ര വേണോ അതനുസരിച്ച് നമുക്ക് ഈ എലാസ്റ്റിക് ഇടാം. വണ്ണത്തിനനുസരിച്ച് ഇത്രയും വണ്ണമാണ് ആവശ്യമുള്ളതെങ്കിൽ ഇതാ ഇത്ര ഇതനുസരിച്ച് നമുക്ക് എലാസ്റ്റിക്ക് ഈ രണ്ട് സൈഡിൽ ഇട്ടെടുക്കാം. ഇതേമാതിരി ഞാൻ അടിയിലും മുകളിലും എലാസ്റ്റിക് വെച്ച് അടിച്ചിട്ടുണ്ട്. ഇനി ഈ ഇങ്ങനെ കൂട്ടി വെച്ചേച്ച് നമുക്കൊരു 1/2 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി ഒരടിപ്പടിക്കാം. ഈ എലാസ്റ്റിക്കിൻ്റെ ഈ സൈഡൊക്കെ ഇതിലേക്ക് ചേർന്ന് പോകത്തക്ക രീതിയിൽ ഒരു 1/2 ഇഞ്ച് വീതിക്ക് നമുക്കിതിൽ ഒരു അടിപ്പടിക്കുവാണ്. ഈ 1/2 ഇഞ്ച് കനത്തിൽ നമ്മൾ വീതിയിൽ അടിച്ചതിനെ ഇങ്ങനെ ഒന്ന് മാറ്റി ഇതാ ഇങ്ങനെ ഒരു പടി പോലെ ഒന്ന് നമുക്കിവിടെ അടിച്ചു വെക്കാം. മുകൾ വശത്ത് ഇതാ ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി ഇതാ ഇതേമാതിരി ഒരു വള്ളി വെച്ച് കൊടുക്കാം നമുക്ക് കൈ കെട്ടാനായിട്ട്. ഇതാ ഇവിടെ ഇങ്ങനെ അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ. ഇപ്പുറത്തെ സൈഡിലും അതേമാതിരി തന്നെ ഈ രണ്ട് വള്ളി ഈ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് കെട്ടുന്ന പോലെ തയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ലേസൊക്കെ വെച്ച് കൊടുത്ത് ഇതാ ഇവിടെ നമ്മളെ ഫ്രണ്ടിൽ പടി വെച്ചിരിക്കുന്ന അടുത്തൊരു ഇതാ ഇതേപോലെ ഒരു സാറ്റൻ റിബൺ ഒക്കെ ഇവിടെ വെച്ച് നമുക്ക് ഒരു ഷോ ബട്ടണൊക്കെ വെച്ച് ഇവിടെ 3 എണ്ണമൊക്കെ വെച്ച് അലങ്കരിക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ ഇതേപോലെ ലേസ് ഫ്രണ്ട് വശത്ത് മാത്രം ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നമുക്ക് കുറച്ചുകൂടി ഭംഗിയാക്കി എടുക്കാവുന്നതാണ്. അതായത് ഇങ്ങനെ വള്ളിയൊക്കെ വെച്ച് അതിലൊരു ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ആവശ്യമായ ഒരു ഷോർട്സാണ്, അതാണ് അടുത്ത് തയ്ക്കുന്നത്. ഇതിങ്ങനെ 2 പീസ് ചേർത്തിട്ട് നമ്മളിതിങ്ങനെ മടക്കിയിട്ടുണ്ട്. അതേ അളവ് തന്നെയാണ് ഇതിനും എടുത്തേക്കുന്നത്. 15 ആയിരുന്നു, അതിൽ നിന്ന് ഇങ്ങോട്ട് 1 ഇഞ്ച് മാറ്റി താഴത്തേക്ക് ഒരു 7 ഇഞ്ച്
അകത്തി നമ്മൾ ബോട്ടത്തിനൊക്കെ വെട്ടണ പോലെ ചുരിദാറിൻ്റെ അതേ രീതിയിൽ ഇവിടെ നിന്ന് ചായച്ച് വെട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ഇലാസ്റ്റിക് വെച്ചതിന് ശേഷം ഒരു 9 ഇഞ്ച് ഇറക്കം, അതായത് മുട്ടിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന പോലത്തെ രീതിയിലാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇവിടെ നിന്ന് ഇതെടുത്തതിൻ്റെ ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി ഞാൻ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതൊരു ചെരിച്ച് ഒരു ഷേപ്പിൽ വെട്ടിയിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് തയ്ച്ചെടുക്കാം. ആദ്യം നമുക്കിവിടെ ഈ വശം രണ്ടും ഒന്ന് കൂട്ടി ജോയിൻ ചെയ്യാം. അതായത് ഇങ്ങനെ വെച്ച് ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും അടിച്ചെടുക്കാം. ഇതാ ഇവിടെ നിന്ന് ചെറുതായിട്ട് മടക്കി ഇലാസ്റ്റിക്കിൻ്റെ വീതിക്ക് ഒരു മടക്കം കൂടി കൊടുത്തിട്ട് ഇലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് കയറി നിൽക്കുന്ന രീതിയിൽ നമുക്കിതിങ്ങനെ ചുറ്റിനും അടിച്ചെടുക്കാം. ഇലാസ്റ്റിക് കയറ്റാനുള്ള ഓപ്പൺ മാത്രം ഇട്ടിട്ട് ചുറ്റിനും അരഭാഗം അടിച്ചെടുക്കുക. ഇതേമാതിരി ചെറുതായിട്ടൊന്ന് മടക്കി അത് കഴിഞ്ഞ് ഇലാസ്റ്റിക് കയറി കിടക്കാനുള്ള രീതിയിൽ ഒരു 3/4 ഇഞ്ച് വീതിക്ക് മൊത്തം 1 ഇഞ്ച് ആദ്യത്തെ ഒരു ചെറിയ അടിക്കും മടക്കും. അത് കഴിഞ്ഞിട്ടുള്ളത് ഇലാസ്റ്റിക്കിൻ്റെ മടക്കും എല്ലാം കൂടി ഒരു 1 ഇഞ്ച് വരാവുള്ളൂ. ആ ഓപ്പൺ ഭാഗത്തു കൂടി നമ്മൾ ഇതിനുള്ള വണ്ണത്തിനനുസരിച്ച് ഇലാസ്റ്റിക് ഇടുകയാണ്. ഇനി കാലിൻ്റെ പടിയൊന്ന് നമുക്ക് ചെറുതായിട്ട് മടക്കി ഇങ്ങനെ ഒന്ന് അടിക്കാം. രണ്ട് കാലിൻ്റെ കാലിപ്പിൻ്റെ പടി അടിച്ചു കഴിഞ്ഞാൽ ഒരു 1 ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് മുകളിലത്തെ ഭാഗത്തേക്ക് അടിച്ച് അതേപോലെ തന്നെ ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് അതിങ്ങനെ അടിച്ചു കൊടുക്കാം. 1 ഇഞ്ച് മുകളിലായിട്ട് നിന്നാൽ മതി. അങ്ങനെ അടിച്ച് നെയ്താ ഈ രണ്ട് കാല് നമ്മൾ കാലായിട്ട് നേരെ പിടിച്ചതിന് ശേഷം ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ചേർത്തടിക്കണം. ഇതാ ഇങ്ങനെ വളവുണ്ടിൽ അടിച്ചു വെക്കുക. ഇതിപ്പോൾ 3 മാസമായ ഒരു കുട്ടിക്ക് തയ്ക്കുന്ന ഒരു സിമ്പിളായിട്ട് തയ്ക്കാവുന്ന ഒരു മോഡൽ പോലെ നല്ല ഒരു ഭംഗിയുള്ളൊരു ഉടുപ്പാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.